ഉച്ചഭാഷിണിയുടെ ശ്രവണ സീമയ്ക്കുള്ളിൽ അടുത്ത മകളിയുമായി ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ മാന്യ വ്യക്തികൾക്കും ഞങ്ങളുടെ ദൈവവും രക്ഷിതാവുമായ നസ്രയനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുകയാണ്. അഗാപ്പെ ഗോസ്പൽ മിനിസ്ട്രീസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന പരസ്യയോഗത്തിൽ ഈ പ്രദേശത്തേക്ക് കടന്നു വന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്ത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്ഷണീയ പദ്ധതികളെക്കുറിച്ച് നിങ്ങളെ അറിയിപ്പാൻ ദൈവം ഞങ്ങൾക്ക് നൽകിയ ഈ മകനീയ ഭാഗ്യത്തിനായി ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുകയാണ്. അടുത്ത മകളിയുമായി ഞങ്ങളെ ശ്രവിക്കുന്ന പ്രിയരെ, നിങ്ങളുടെ വിലയേറിയ ചില നിമിഷങ്ങൾ ഈ സന്ദേശത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ സന്ദേശവുമായിട്ടല്ല ഇവിടെ കൂടി വന്നിരിക്കുന്നത്. ഈ ലോകത്തുള്ള ഏതെങ്കിലും ഒരു മതത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങൾക്ക് ഞങ്ങൾ എതിരായി പ്രസംഗിക്കുവാനല്ല ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. മാനവജനതയുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ, മനുഷ്യന്റെ ആത്മാവിന് മോക്ഷം നൽകുവാൻ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. മനുഷ്യന് വേണ്ടി യേശു മരിച്ചു, മരണത്തിൽ നിന്ന് യേശു ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനവും സ്വർഗീയ പ്രവേശനവും ലഭ്യമാകുമെന്നുള്ള സന്ദേശവുമായിട്ടാണ് ഇന്ന് പകൽക്കാലം ഞങ്ങളിവിടെ കടന്നു വന്നിരിക്കുന്നത്. നിങ്ങൾ വീടുകളിലും മറ്റ് സ്ഥലങ്ങളിലും നിങ്ങളുടേതായിട്ടുള്ള ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എന്ന് ഞങ്ങൾക്ക് അറിയാമെങ്കിൽ തന്നെയും നിങ്ങളുടെ ചില മിനിറ്റുകൾ മാത്രം ഞങ്ങൾ ഈ സന്ദേശത്തിലേക്ക് ശ്രദ്ധിക്കണമേ എന്ന് ഞങ്ങൾ പ്രാരംഭമായി ആഹ്വാനം ചെയ്യുകയാണ്. ഈ സന്ദേശം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറും. ഈ ലോകത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ളവരായിരിക്കാം, നല്ല വിദ്യാഭ്യാസം നമ്മൾ നേടിയിട്ടുള്ളവരായിരിക്കാം, ഏതെങ്കിലും പ്രത്യേകമായ വിഷയങ്ങളെക്കുറിച്ച് അഗാധമായി മനസ്സിലാക്കിയ പാണ്ഡിത്യം നമുക്കുള്ളവരായിരിക്കാം. ഈ ലോകത്തിൽ സകലവിധ ജ്ഞാനവും നമ്മൾ നേടിയാലും നമ്മുടെ ആത്മാവിന് മരണത്തിനപ്പുറം ഒരു നിത്യജീവനുണ്ട്. ആ നിത്യജീവൻ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് പ്രാപിക്കുന്നത് എന്നുള്ള അറിവ് നമ്മൾ നേടിയെടുത്തില്ല എങ്കിൽ നമ്മുടെ ജീവിതം വ്യർത്ഥമായി തീരും. ആ അറിവ് നമ്മൾ നേടുകയും അതിപ്രകാരം വിശ്വസിച്ച് പാപമോചനം ഈ ലോകത്തിൽ നമ്മൾ നേടിയില്ലെങ്കിൽ മരണത്തിനപ്പുറം നമ്മളെ കാത്തു നിൽക്കുന്ന നിത്യജീവിതം ഒന്നെങ്കിൽ നരകത്തിലോ അല്ലെങ്കിൽ സ്വർഗത്തിലേക്കോ ഉള്ള വഴിയാകയാൽ, ആ പാപമോചനം നമ്മൾ നേടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നരകത്തിൽ പ്രവേശിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമോചനം നേടിയാൽ നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ സ്വർഗത്തിൽ ദൈവം അവസരം നൽകും. അതിനാൽ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാകട്ടെ എന്ന് പ്രാരംഭമായി ഞങ്ങൾ ദൈവസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകം, അതിൽ മത്തായി എന്ന ഒരു ദൈവപുരുഷൻ എഴുതിയ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ചരിത്രത്തിൽ അതിന് 24 അധ്യായം 37 വചന ഭാഗത്തിൽ ഇങ്ങനെ കാണുകയാണ്: നോഹയുടെ കാലഘട്ടം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവുമാകും. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ കടന്നു വന്നു, അനേക അത്ഭുതങ്ങളുടെ അടയാളങ്ങളുടെ, താൻ ദൈവത്തിന്റെ പുത്രനാണ്, താൻ ദൈവമാണ്, സ്വർഗത്തിൽ ദൈവമായിട്ടിരുന്നവൻ, മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച വ്യക്തിത്വമാണ് നസറായനായ യേശു ക്രിസ്തു എന്ന് തന്റെ പ്രസംഗത്തിലൂടെയും തന്റെ പഠിപ്പിക്കലൂടെയും ലോകത്തോട് വെളിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. മാനവജാതിയുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ മനുഷ്യന്റെ യാഗങ്ങളോ കർമ്മങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നും പര്യാപ്തമല്ലാതിരുന്ന സാഹചര്യത്തിൽ ദൈവം തന്നെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തി. കർത്താവായ യേശു ക്രിസ്തു മനുഷ്യന് വേണ്ടി മരിച്ചു. ഈ ലോകത്തിലെ സകല മഹാന്മാരും മരണം കൊണ്ട് അവരുടെ ചരിത്രം അവസാനിച്ചപ്പോൾ കർത്താവായ യേശു ക്രിസ്തു മാത്രം മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. കാരണം അദ്ദേഹം ദൈവമായിരുന്നത് കൊണ്ടാണ്. മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തു ലോകജനതയെ പഠിപ്പിച്ചത് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്നുള്ളതാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്ന് പാപപരിഹാരം വരുത്തി, മരണത്തെ ജയിച്ചു. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനവും മരണാനന്തര ജീവിതത്തിൽ നിത്യസ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കഴിയുമെന്ന് കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടതിനു ശേഷം താൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ദൈവത്തിന്റെ സന്നിധിയിൽ സ്വർഗത്തിൽ ഇപ്പോൾ നമുക്ക് വേണ്ടി വസിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലായിരുന്നപ്പോൾ യേശുവിന്റെ പഠിപ്പിക്കലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഞാൻ വീണ്ടും വരുമെന്നുള്ളത്. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലായിരുന്നപ്പോൾ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ വീണ്ടും വരും.
യേശുവിന്റെ ശിഷ്യന്മാർ ഒരിക്കൽ യേശുവിനോട് ചോദിച്ച്, കർത്താവേ, നീ വീണ്ടും ഈ ലോകത്തിൽ വന്ന് നിന്റെ രാജ്യം സ്ഥാപിക്കുന്ന ആ സമയം എപ്പോഴാണ് എന്ന് കർത്താവായ യേശു ക്രിസ്തുവിനോട് തന്റെ ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ യേശു ക്രിസ്തു പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, ആ സമയത്തെക്കുറിച്ചോ ആ നാഴികയെക്കുറിച്ചോ സ്വർഗത്തിലെ ദൈവത്തിനല്ലാതെ ദൂതന്മാർക്കോ ദൈവത്തിന്റെ പുത്രൻ കൂടെയോ ആ അറിവ് ലഭിച്ചിട്ടില്ല എന്ന് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു. അതിനുശേഷം യേശു അവരോട് പറയുകയാണ്, നിങ്ങൾ യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെക്കുറിച്ചും കേൾക്കും, ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും, ക്ഷാമവും ഭൂകമ്പവും അവിടവിടങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഈറ്റുനോവിന്റെ ആരംഭം അത്രേ. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നു പാപത്തിന് പരിഹാരം വരുത്തി മാനവ ജനതയ്ക്ക് വേണ്ടി മരിച്ചു. മരണത്തിൽ നിന്ന് യേശു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറി പോകുന്നതിന് മുൻപ് യേശു ഈ ലോകത്തോട് പറഞ്ഞ ഒരു വലിയ യേശുവിന്റെ പ്രഖ്യാപനമാണ് ഞാൻ വീണ്ടും വരും എന്നുള്ളത്. ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് ജനിച്ചു മരിച്ച് കല്ലറകളിൽ അടക്കം ചെയ്ത ഒരു മഹാനും ഇന്നും ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുവാൻ അവർ കഴിഞ്ഞിട്ടില്ല, ഞാൻ വീണ്ടും വരും എന്നുള്ളത്. സ്വർഗത്തിലെ ദൈവമായിരുന്ന ആ വ്യക്തിത്വം ഭൂമിയിലേക്ക് മനുഷ്യനായി ജഡാവതാരമെടുത്ത് ഈ ലോകത്തിൽ കടന്നത് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്ന നസറേനായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ ലോകത്തിലേക്ക് വീണ്ടും വരും. വിശുദ്ധ വേദപുസ്തകം നമ്മൾ വായിക്കുമ്പോൾ 1845 പ്രാവശ്യം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമായി യേശു മടങ്ങി വരും എന്ന് പറഞ്ഞു. യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവിനെ കുറിച്ചും 3 പ്രധാന തെളിവുകൾ നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് പഠിക്കാവുന്നതാണ്. ഒന്ന്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ സാക്ഷ്യം തന്നെ ഉണ്ട്. മത്തായി സുവിശേഷം 24 അധ്യായം അതിന്റെ 64 വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, മനുഷ്യപുത്രൻ പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നതും ആകാശ മേഘങ്ങളെ തന്റെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണും. ഇത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ സാക്ഷ്യമാണ്, ഞാൻ ഈ ലോകത്തിലേക്ക് വീണ്ടും വരും. അതിനുശേഷം കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുമ്പോൾ യേശുവിന്റെ ചുറ്റും കൂടിയിരുന്ന പുരുഷാരം യേശു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യപ്പെടുന്നത് കണ്ടു. കുറെ സമയം കഴിഞ്ഞപ്പോൾ യേശുവിനെ അവർ കാണാതെ ആകാശത്തിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന ആ സമയത്ത് ചില ദൂതന്മാർ വെളിപ്പെട്ടിട്ട് അവരോട് പറയുകയാണ്, അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 1 അതിന്റെ 11 വാക്യം, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന് ദൂതന്മാർ പ്രഖ്യാപിക്കുകയുണ്ടായി. വിശുദ്ധ വേദപുസ്തകം എഴുതുവാൻ രചിക്കുവാൻ ദൈവം കരങ്ങളിലെടുത്ത് ഉപയോഗിച്ച എഴുത്തുകാരെല്ലാം കർത്താവായ യേശു ക്രിസ്തു വരും എന്ന് പ്രഖ്യാപിച്ചു. അതിൽ പ്രധാനികളാണ് അപ്പോസ്തലന്മാർ. കൊരിന്ത് ലേഖനം എഴുതിയ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, കർത്താവിനെ സ്നേഹിക്കാത്ത ഏവനും ശപിക്കപ്പെട്ടവൻ, നമ്മുടെ കർത്താവ് വേഗം വരുന്നു. ഇങ്ങനെ അനവധി സാക്ഷ്യങ്ങൾ കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരും എന്ന് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ആദ്യം ഈ ഭൂമിയിൽ വന്നത് പാപം പരിഹരിക്കുവാൻ വേണ്ടിയാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ഇനി ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്നത് പാപമോചനം നേടിയ വിശുദ്ധന്മാർക്ക് വേണ്ടിയാണ്. കർത്താവായ യേശു ക്രിസ്തു ആദ്യം ഈ ഭൂമിയിലേക്ക് വന്നത് ദൈവത്തിന്റെ കുഞ്ഞാടായിട്ടായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത് ലോകത്തിലേക്ക് കടന്നു വരുന്നത് യഹൂദാ ഗോത്രത്തിന്റെ സിംഹമായിട്ടാണ്. കർത്താവായ യേശു ക്രിസ്തു ആദ്യം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് മാനവജാതിയെ രക്ഷിപ്പാൻ വേണ്ടിയായിരുന്നു. എന്നാൽ രണ്ടാമത് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വരുന്നത് ലോക ജനതയെ ന്യായം വിധിക്കാൻ വേണ്ടിയാണ്. കർത്താവായ യേശു ക്രിസ്തു ആദ്യം ഈ ഭൂമിയിൽ വന്നു മുൾക്കിരീടധാരിയായിട്ടായിരുന്നു യേശു ക്രിസ്തു ആദ്യം ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. എന്നാൽ ഇനിയും കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വരുന്നത് പൊൻകിരീടധാരിയായിട്ടാണ്. കർത്താവായ യേശു ക്രിസ്തു ആദ്യം ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് ദാസനായിട്ടായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ഇനി ഈ ലോകത്തിലേക്ക് കടന്നു വരുന്നത് രാജാവായിട്ടാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ അവൻ കോലിനാൽ അടിക്കപ്പെട്ടു. ഇനി കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്നത് ഇരുമ്പ് കോലിനാൽ ലോകത്തെ ഭരിപ്പാൻ വേണ്ടിയാണ്. ആദ്യം കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് കാലസമ്പൂർണതയിലായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത് ലോകത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത് കാലം അതിന്റെ പാപത്തിന്റെ പാരമ്യത്തിൽ നിൽക്കുന്ന കാലഘട്ടത്തിലാണ്. ഇങ്ങനെ വിശുദ്ധ വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആദ്യത്തെ വരവിന്റെ പ്രാധാന്യതയും രണ്ടാമത്തെ വരവിന്റെ പ്രാധാന്യതയും ഇങ്ങനെ എടുത്തു പറയുന്നതായിട്ട് വിശുദ്ധ വേദപുസ്തകം വായിക്കുന്ന നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിനോട് ശിഷ്യന്മാർ ചോദിക്കുകയാണ്, നിന്റെ വരവിന്റെ സമയം എപ്പോഴാണ്, അതിന്റെ കാലം എപ്പോഴാണ്, അതിന്റെ സൂചന എപ്പോഴാണ്? കർത്താവായ യേശു ക്രിസ്തു അവർക്ക് കൊടുത്ത മറുപടി ഇതാണ്, കർത്താവായ യേശു ക്രിസ്തു എപ്പോൾ ഈ ഭൂമിയിലേക്ക് കടന്നു വരും എന്നുള്ള ആ സമയവും ആ മണിക്കൂറും
സ്വർഗത്തിലെ പിതാവിന്റെ അറിവിൽ മാത്രമിരിക്കുന്നതാണ്. ദൂതന്മാർക്കോ തന്റെ പുത്രനു കൂടെയോ ദൈവം അത് വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല. എന്നാൽ ചില സൂചനകൾ, ചില അടയാളങ്ങൾ, ചില ലക്ഷണങ്ങൾ നിങ്ങൾ കാണും. ആ ലക്ഷണങ്ങൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ഒരുങ്ങിയിരുന്നോണം, കർത്താവായ യേശു ക്രിസ്തു മേഘങ്ങളിൽ വരും. ആ അടയാളങ്ങളും ആ ലക്ഷണങ്ങളും കണ്ട് നിങ്ങൾ അത് മനസ്സിലാക്കണമെന്ന് കർത്താവ് തന്നെ ശിഷ്യന്മാരോട് പറഞ്ഞു. അതിൽ പ്രധാനമായ യേശു ക്രിസ്തു പറഞ്ഞതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. ഒന്ന്, നിങ്ങൾ യുദ്ധങ്ങളെ യുദ്ധശ്രുതികളെ കുറിച്ച് കേൾക്കും. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമവും ഭൂകമ്പവും അവിടവിടങ്ങൾ ഉണ്ടാകും. ഇന്ന് നമ്മൾ വായിക്കുന്ന പത്രമാധ്യമങ്ങളിലൂടെ ടി വി ദൃശ്യങ്ങളിലൂടെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെല്ലാം കർത്താവായ യേശു ക്രിസ്തു തന്റെ രണ്ടാം വരവിനെ കുറിച്ച് പ്രഖ്യാപിക്കപ്പെട്ട ലക്ഷണങ്ങളിന്റെ അതേപടിയുള്ള നിവർത്തീകരണം നമുക്ക് ഈ ലോകത്തിൽ കാണാൻ കഴിയുകയാണ്. ഇന്ന് നമ്മൾ രാവിലെ പത്രമെടുത്ത് വായിക്കുമ്പോൾ തന്നെ തുർക്കിയിലും ഫ്രാൻസിലും ഒക്കെ നടക്കുന്ന വലിയ യുദ്ധങ്ങളെ കുറിച്ചും ഭീകര പ്രവർത്തനങ്ങളെ കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. വലിയ ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും അനേക സ്ഥലങ്ങളിൽ ഇപ്പോൾ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ക്ഷാമം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിൽ വെള്ളത്തിന്റെ ക്ഷാമം എന്ന് പറയുന്ന ആ ഒരു വസ്തുത ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു നിലവാരമായിരുന്നു ചില വർഷങ്ങൾക്ക് മുമ്പ്. എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഇതാണ്, കേരളത്തിൽ ശുദ്ധജലം ലഭ്യമല്ലാതാകുന്ന ഒരു സമയം. അങ്ങനെ ക്ഷാമവും ഭൂകമ്പവും അവിടെവിടങ്ങൾ ഉണ്ടാകും. ഇതെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു എന്ന് യേശു ക്രിസ്തു പറഞ്ഞു. എങ്കിലും അതിൽ പ്രധാനമായ ഒന്നാണ് കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, നോഹയുടെ കാലഘട്ടം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവും ആകും. BC 2300 ജീവിച്ചിരുന്ന ഒരു ദൈവപുരുഷനാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ് നോഹ എന്ന് പറയുന്ന വ്യക്തി. BC 2300 അദ്ദേഹം ജീവിച്ചിരുന്നത്. 2300 ജീവിച്ചിരുന്ന ഒരു വ്യക്തിയെ എടുത്തു കാണിച്ചുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്, ആ വ്യക്തിയുടെ കാലഘട്ടം എങ്ങനെയായിരുന്നോ ആ കാലഘട്ടം പോലെ തന്നെ ആയിരിക്കും മനുഷ്യപുത്രന്റെ വരവും. വിശുദ്ധ വേദപുസ്തകം നമ്മൾ ഉൽപ്പത്തി പുസ്തകം 4, 5, 6 അധ്യായങ്ങൾ നമ്മൾ ശരിക്കും വായിക്കുമ്പോൾ, പഠിക്കുമ്പോൾ നോഹയുടെ കാലഘട്ടം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം 4 അതിന്റെ 19 വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, ലാമേക്ക് 2 എടുത്തു. നോഹയ്ക്ക് സമകാലീകനായിരുന്ന ലാമേക്ക് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ നോഹയുടെ കാലഘട്ടത്തിന്റെ 1 പ്രത്യേകത ഇതായിരുന്നു, ലാമേക്ക് എന്ന വ്യക്തി 2 എടുത്തു. നോഹയുടെ കാലഘട്ടത്തിന്റെ 1 പ്രത്യേകത കുടുംബ തകർച്ചയുടെ കാലഘട്ടമായിരുന്നു. ലാമേക്ക് ആദ്യമായിട്ട് 2 എടുത്ത വ്യക്തിയാണ്. ദൈവം വിഭാവനം ചെയ്ത കുടുംബം എന്ന സിസ്റ്റത്തെ തകർത്ത് കളയുന്ന രീതിയിൽ ലാമേക്ക് എന്ന വ്യക്തിത്വം 2 എടുത്തു. ഒരുത്തിയുടെ പേര് ആദാ, രണ്ടാമത്തെ പേര് സില്ല. അവരുടെ പേരിന്റെ അർത്ഥം ആഭരണമെന്നും ഭംഗി എന്നുമാണ്. ഇന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കുടുംബ തകർച്ചയുടെ അനേക സംഭവങ്ങൾ ലോകത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. വാർത്തകളിലൂടെയും ചില TV പ്രോഗ്രാമുകളിലൂടെയും അനുദിനം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുടുംബ പ്രശ്നങ്ങളെ നമുക്ക് അതീവ വ്യക്തമാക്കി മനസ്സിലാക്കാൻ കഴിയും. മദ്യത്തിലൂടെയും മയക്കുമരുന്നിലൂടെയും അങ്ങനെയുള്ള ചില ദുശീലങ്ങളിലൂടെ കുടുംബ തകർച്ച നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഈ ലോക ഈ കാലഘട്ടത്തെയും നോഹയുടെ കാലഘട്ടത്തെയും തമ്മിൽ താരതമ്യം ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് ഇന്ന് പകൽക്കാലം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നല്ല ആശയം, ഒരു നല്ല ചിന്ത ഇതാണ്, കർത്താവായ യേശു ക്രിസ്തു ഈ കാലഘട്ടത്തിൽ തന്നെ വരും. കാരണം നോഹയുടെ കാലഘട്ടം കുടുംബ തകർച്ചയുടെ ആരംഭമായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിലേക്ക് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇതും കുടുംബ തകർച്ചയുടെ കാലഘട്ടങ്ങളല്ലയോ? നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അനേക കുടുംബങ്ങൾ ശിഥിലമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 4 അതിന്റെ 20 വാക്യത്തെ എങ്ങനെ കാണുന്നു, ലാമേക്കിന് 3 ഉണ്ടായി. ആദ്യത്തെ മകന്റെ പേര് യാബാൽ. അവന്റെ ജോലി എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അവൻ പശുപാലകർക്കും കൂടാരവാസികൾക്കും പിതാവ്. രണ്ടാമത്തെ മകന്റെ പേര് യൂബാൽ. അവന്റെ ജോലി എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അവൻ കിന്നരവും വേണുവും കൊണ്ട് വാദിത്വങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് പിതാവായി മാറി. മൂന്നാമത്തെ മകന്റെ പേര് തൂബൽ കയ്യിൽ എന്നാണ്. അവന്റെ ജോലി എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ചെമ്പ് കൊണ്ടും ഇരുമ്പ് കൊണ്ടും ആയുധങ്ങൾ തീർത്തു. ലാമേക്കിന്റെ 3 യാബാൽ, യൂബാൽ, തൂബൽ കയ്യിൽ, ഈ വ്യക്തികളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 4:20 നമ്മളെ പഠിപ്പിക്കുന്നു, യന്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയുടെ കാലഘട്ടമായിരുന്നു നോഹയുടെ കാലഘട്ടം. ആദ്യമായി കൂടാരങ്ങളും പശുക്കളെ ബ്രീഡ് ചെയ്ത് ഉൽപാദിപ്പിക്കുവാൻ തക്കവണ്ണം യൂബാലിന് കഴിഞ്ഞു. വേണുവും കിന്നരവും കൊണ്ട് വാദിത്രങ്ങളെ ഉണ്ടാക്കുവാൻ യൂബാലിന് കഴിഞ്ഞു.
തൂബൽ കയ്യിലിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ചെമ്പുകൊണ്ടും ഇരുമ്പുകൊണ്ടും ആയുധങ്ങൾ തീർക്കുവാൻ അവൻ പഠിച്ചു. അവരെല്ലാം ഇതിന് പിതാക്കന്മാരായിരുന്നു, അല്ലെങ്കിൽ അവരിലൂടെയായിരുന്നു ഇതിന്റെ ആരംഭം കുറിച്ചത് എന്ന് ഉൽപ്പത്തി പുസ്തകം 4:20 വാക്യം നമ്മളെ പഠിപ്പിക്കുന്നു. ഇന്നത്തെ കാലഘട്ടങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇത് യന്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയുടെ കാലഘട്ടമല്ലയോ? ഇന്ന് മനുഷ്യന്റെ ബുദ്ധിയുടെ സന്തതിയായി ശാസ്ത്രത്തിന് എത്തിപ്പെടാൻ കഴിയാത്ത ഒരു മേഖലയും ഇല്ല. അത്രത്തോളം വളർച്ചയുടെ അത്യുച്ചകോടിയിൽ എത്തി നിൽക്കുകയാണ് ഇന്നത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ. നമ്മുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോണും ഇന്റർനെറ്റ് കണക്ഷനും ഉണ്ടെങ്കിൽ ലോകത്തെ നമ്മുടെ വിരൽത്തുമ്പിൽ എത്തിക്കാൻ നമുക്ക് കഴിയത്തില്ലയോ? ചില വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുകയില്ലായിരുന്നു. ഇന്ന് നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന മൊബൈൽ ഫോണ് കണ്ട് മൈലുകൾക്കപ്പുറം നിൽക്കുന്ന വ്യക്തികളെ കണ്ടും കേട്ടും സംസാരിപ്പാൻ തക്കവണ്ണം നമ്മുടെ മൊബൈൽ സാങ്കേതിക വിദ്യകൾക്ക് വളർച്ചയിലേക്ക് എത്തുവാൻ കഴിഞ്ഞു. എന്തിനേറെ പറയുന്നു, സയൻസ് അതിന്റെ വളർച്ചയുടെ അത്യുച്ചകോടി എത്തി നിൽക്കുകയാണ്. കോടാനുകോടി മൈലുകൾക്കപ്പുറം നിൽക്കുന്ന സൂര്യ ചന്ദ്ര നക്ഷത്രാദികളെ കുറിച്ച് പഠിക്കുവാൻ, അവിടെ കടന്നു പോകുവാൻ, അവ ആ വസ്തുക്കളെ കുറിച്ച് ഗഹനമായി മനസ്സിലാക്കുവാൻ ഇന്ന് മനുഷ്യന്റെ ശാസ്ത്രത്തിന് കഴിയും. അങ്ങനെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ യന്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ചില മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ പത്രങ്ങളിലൂടെ വായിച്ചതാണ്, ഒരു ഹോസ്പിറ്റലിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നു. വളരെ അത്ഭുതം കൂറുമാറാണ് ജനം ആ വാർത്ത വായിച്ചത്. എന്നാൽ കേൾക്കണമോ, ഹൃദയം മാറ്റിവെക്കുന്നത് ഒരു അത്ഭുതം എന്ന് നമ്മൾ ചിന്തിച്ചിരിക്കുമ്പോൾ അതിനപ്പുറം വലിയ കണ്ടുപിടുത്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറ്റലിയിലെ സെർജിയോ കെന്നവാരോ എന്ന് പറഞ്ഞൊരു ശാസ്ത്രജ്ഞൻ, അദ്ദേഹം പുതിയൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ്. മനുഷ്യന്റെ തല മാറ്റിവെക്കാം. ഒരു മനുഷ്യന്റെ ഹൃദയം മാറ്റിവെച്ചപ്പോൾ മനുഷ്യൻ ഇത്രത്തോളം അത്ഭുതകരമായി ശാസ്ത്രമെന്തു വളർന്നു എന്ന് ചിന്തിച്ചപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിലുപരിയായി സെക്കൻഡ് ബൈ സെക്കൻഡായി ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ കണ്ടുപിടിച്ചിരിക്കുന്നു മനുഷ്യന്റെ തല മാറ്റിവെക്കാം. 75 കോടി രൂപയുണ്ടെങ്കിൽ തല മാറ്റിവെക്കാമെന്ന് ഇറ്റലിയിലുള്ള ഈ ശാസ്ത്രജ്ഞൻ പറയുകയാണ്. അങ്ങനെ നോക്കൂ, എത്രയോ വലിയ വളർച്ചയാണ് യന്ത്ര സാങ്കേതിക മേഖലയിൽ കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ നോഹയുടെ കാലഘട്ടത്തിന്റെ രണ്ടാമത്തെ പ്രത്യേകത ശാസ്ത്രത്തിന്റെ വളർച്ചയുടെ പ്രാരംഭഘട്ടമായിരുന്നു. ഈ കാലഘട്ടം ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇതും ശാസ്ത്രത്തിന്റെ വളർച്ചയുടെ അത്യുച്ചകോടിയിലെത്തി നിൽക്കുന്ന ഒരു കാലഘട്ടമല്ലേ? ഈ കാലഘട്ടം യേശു നോക്കിയിട്ട് പറയുകയാണ്, ചില നൂറ്റാണ്ടുകൾക്കും യേശു പറയുകയാണ്, നോഹയുടെ കാലഘട്ടം പോലൊരു കാലഘട്ടം വരും, അന്ന് മനുഷ്യപുത്രന്റെ വരവും ആകും. പിന്നെ നമ്മൾ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ 5 എന്നതിന്റെ 3 വാക്യത്തിലേക്ക് വരുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ ഇങ്ങനെ കാണുകയാണ്, ദൈവം മനുഷ്യനെ ഉണ്ടാക്കുകൊണ്ട് അനുദപിച്ചു. എന്നിട്ട് ദൈവം അവരെ കുറിച്ച് പറയുകയാണ്, മനുഷ്യനിൽ എന്റെ ആത്മാവ് ഇനി സദാകാലവും വാദിച്ചു കൊണ്ടിരിക്കുകയില്ല. അവൻ ജഡം തന്നെയല്ലയോ, എങ്കിലും അവന്റെ ആയുസ് 120 കുറയും. നോഹയുടെ കാലഘട്ടത്തിന്റെ പ്രത്യേകത ആയുസ് കുറഞ്ഞ കാലഘട്ടമായിരുന്നു. ഉൽപ്പത്തി പുസ്തകം 1 നമ്മൾ വായിക്കുമ്പോൾ ലോകത്തിൽ ഏറ്റവും അധികം കാലഘട്ടം ജീവിച്ചിരുന്ന വ്യക്തിയെ പരിചയപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ പേര് മെഥുശലഹ് എന്നാണ്. അദ്ദേഹം ഈ ലോകത്തിൽ ജീവിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ആയുസ് 969 എന്നാൽ നോഹയുടെ കാലഘട്ടത്തിലേക്ക് കടന്നു വന്നപ്പോൾ അത് 120 ദൈവം കുറച്ചു. മോശയുടെ കാലഘട്ടത്തിലേക്ക് കടന്നത് മോശ പറയുകയാണ്, ഞങ്ങളുടെ ആയുസ് 70, ഏറെ ആയാൽ അത് 80. നോഹയുടെ കാലഘട്ടത്തിന്റെ പ്രത്യേകത ആയുസ് കുറഞ്ഞ കാലഘട്ടമായിരുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ മനുഷ്യൻ കാണിച്ച പാപത്തിന്റെ, ദൈവത്തോട് കാണിച്ച അനുസരണക്കേടിന്റെ ഫലമായി മനുഷ്യനിലേക്ക് ദൈവത്തിന്റെ കോപം കടന്നു വന്നു. അതിന്റെ പരിണിത ഫലമാണ് മരണമെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുകയാണ്, നോഹയുടെ കാലഘട്ടം മനുഷ്യന്റെ ആയുസ് കുറഞ്ഞ കാലഘട്ടമാണ്. ഇന്ന് പകൽ ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ കാലഘട്ടം ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇതും ആയുസ് കുറഞ്ഞ കാലഘട്ടമല്ലയോ? എബോള പോലെ, ഡിഫ്തീരിയ പോലെ, ക്യാൻസർ വരുത്തുന്ന ഓങ്കോജൻ പോലുള്ള വൈറസുകൾ ഇന്ന് മനുഷ്യനിലേക്ക് ബാധിച്ചു വന്നിട്ട് മനുഷ്യൻ പെടുന്നനെ ലോകത്ത് നിന്ന് മാറ്റപ്പെടുന്ന ഒരു വലിയ മാരകമായ അധപ്പതനത്തിലേക്ക് മനുഷ്യൻ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നും മനുഷ്യന് ആയുസ് കുറഞ്ഞ കാലഘട്ടമാണ്. 969 അല്ല, അത് കുറഞ്ഞ് 120, അത് കുറഞ്ഞ് 70 മുതൽ 80 ഇന്ന് 17 മുതൽ 25 പ്രായങ്ങൾക്കിടയിൽ ചെറുപ്പക്കാർ തന്നെ ലോകത്തിൽ നിന്ന് ആമേൻ മരണമൊഴിയായി മാറ്റപ്പെടുന്നതായിട്ട് ദിനംപ്രതി പത്രം മാധ്യമങ്ങളിലൂടെ നമ്മൾ വായിക്കുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ
ആയുസ് കുറഞ്ഞു പോയ ഒരു കാലഘട്ടമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പത്രങ്ങളിലൂടെ വായിക്കുന്ന ദാരുണമായ കുലപാതകങ്ങൾ, ദാരുണമായ പീഡനങ്ങൾ, ദാരുണമായ ആക്രമണങ്ങളെല്ലാം നമ്മൾ കാണുന്നത് അനേകം നൂറുകണക്കിന് ആൾക്കാർ പെട്ടെന്ന് ഈ ലോകത്തിൽ നിന്നും മായ്ക്കപ്പെടുകയാണ്. ഇതെല്ലാം വിളിച്ചറിയിക്കുന്ന നോഹയുടെ കാലഘട്ടത്തിൽ മനുഷ്യപുത്രന്റെ വരവ് ആകും. നോഹയുടെ കാലഘട്ടത്തിന്റെ മൂന്നാമത്തെ പ്രത്യേകത മനുഷ്യന്റെ ആയുസ് കുറഞ്ഞു പോയ കാലഘട്ടമാണ്. ഇന്ന് നിങ്ങൾ നോക്കും, നമ്മൾ കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിൽ വരെ വിഷമാണ്, മാരകമായ വിഷമാണ് നമ്മൾ ഓരോ ദിവസവും ഭക്ഷിക്കുന്നത്. ഈ ഭക്ഷണത്തിലൂടെ മാരകമായ രോഗങ്ങളാണ് മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മാരകമായ രോഗങ്ങൾ മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് മനുഷ്യൻ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നു. മാരകമായ രോഗങ്ങൾ ലോകത്തിൽ സംഭവിച്ചിരിക്കുന്നു. പണ്ടൊക്കെ ഒരു ക്യാൻസർ രോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജില്ലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അതും നമുക്ക് വളരെ സങ്കീർണമായ നിലയിലായിരുന്നു അറിയപ്പെടുന്നത്. എന്നാൽ ഇന്ന് നിങ്ങൾ നോക്കൂ, ഓരോ വാർഡിലും നമുക്ക് വിരലെണ്ണി തിട്ടപ്പെടുത്താൻ കഴിയുന്നതിലും അധികമായി ക്യാൻസർ രോഗികൾ ഉണ്ടായിട്ടില്ലയോ? ഡിപ്തീരിയ പോലുള്ള രോഗങ്ങൾ, ഓങ്കോജൻ പോലുള്ള വൈറസുകൾ, അങ്ങനെ അനേക എബോള പോലുള്ള വൈറസുകൾ ലോകത്ത് മുഴുവൻ പടർന്നു പന്തലിച്ചിട്ട് ഇപ്പോൾ മനുഷ്യൻ ആയുസ് കുറഞ്ഞു പോയൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നോഹയുടെ കാലഘട്ടത്തിന്റെ മൂന്നാമത്തെ പ്രത്യേകത മനുഷ്യന്റെ ആയുസ് ദൈവം കുറച്ച കാലഘട്ടം. ഈ കാലഘട്ടം ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇവിടെയും മനുഷ്യന്റെ ആയുസ് കുറഞ്ഞതല്ലേ? കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, നോഹയുടെ കാലഘട്ടം പോലെ മനുഷ്യപുത്രന്റെ വരവുമാകും. നോഹയുടെ കാലഘട്ടത്തിൽ ആ സൂചനയല്ല ഇന്ന് വിശുദ്ധ വേദപുസ്തകം ഇതുപോലെയുള്ള കവലകളിൽ നിന്ന് പ്രസംഗിക്കപ്പെടുമ്പോൾ ഞങ്ങൾ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു കടന്നു വരുവാൻ ഇനി സമയം അതിവിദൂരമല്ല. ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, മനുഷ്യന്റെ ദുഷ്ടത ദൈവത്തിന് മുൻപാകെ ദൈവം വലിയതെന്ന് കണ്ടു. അതെ, ഇന്നത്തെ കാലഘട്ടം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, മനുഷ്യൻ എത്രയോ ദുഷ്ടന്മാരായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. തിബന്തിയോസിന് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ പൗലോസ് പറയുന്നു, അന്ത്യകാലഘട്ടത്തെങ്കിൽ ദുർഘട സമയങ്ങൾ വരും, മനുഷ്യൻ സ്വസ്നേഹികളും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും വമ്പ് പറയുന്നവരും ദൂഷകന്മാരും. അങ്ങനെ ഒരു വലിയ ലിസ്റ്റ് തന്നെ നമുക്ക് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ പൗലോസ് വെളിപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. നോഹയുടെ കാലഘട്ടത്തിന്റെ നാലാമത്തെ പ്രത്യേകത മനുഷ്യൻ ദുഷ്ടനായ മാറിയ കാലഘട്ടമാണ്. എന്നാൽ ഈ കാലഘട്ടത്തിലേക്ക് നിങ്ങളൊന്ന് കണ്ണോടിച്ചു നോക്കൂ, ഇപ്പോഴും മനുഷ്യൻ ദുഷ്ടനായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലയോ? ഇന്ന് മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു വസ്തുത മനുഷ്യ ജീവിതത്തിലില്ല. പണത്തിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി മനുഷ്യനിപ്പോൾ എന്തും ചെയ്യുന്ന ഒരു മാനസിക അവസ്ഥയിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ജിഷ പോലെ, നിർഭയ പോലെ, സ്വാതി പോലെ അനേക കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചു കൊല്ലുന്ന ക്രൂരന്മാരുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിദേശത്തുനിന്ന് വന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ അപ്പനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ശരീരഭാഗങ്ങളെ പല കഷ്ണങ്ങളായി കഷ്ണിച്ച് അദ്ദേഹത്തിന്റെ ദേശത്തിന്റെ പല ഭാഗങ്ങൾ കൊണ്ടിട്ട കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിലൂടെ വായിച്ചതല്ലയോ? അത്രയൊക്കെ ചെയ്യുവാൻ മനുഷ്യൻ ദുഷ്ടനായി തീർന്നിരിക്കുകയാണ്. നമ്മുടെ ഈ സമീപ പ്രദേശത്ത് തന്നെ മാവേലിക്കര 600 മംഗലം എന്നൊരു സ്ഥലത്ത് നമ്മൾ അവിടെ ഒരു സ്ത്രീയെ കണ്ടു, ജനിച്ച് ചില ദിവസങ്ങൾ മാത്രം പ്രായമുള്ള ആ കുഞ്ഞിന്റെ ആ അമ്മയുടെ കുഞ്ഞിനെ അതിദാരുണമായി കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയ സംഭവങ്ങൾ നമ്മൾ കണ്ടതല്ലയോ, നമ്മൾ മനസ്സിലാക്കിയതല്ലയോ? ഇതിലൂടെ എല്ലാം ഈ കാലഘട്ടങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യൻ അതിക്രൂരന്മാരായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. പണത്തിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി, രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിലെ ഉന്നത നിലവാരങ്ങൾക്ക് വേണ്ടി, സമ്പത്തുണ്ടാക്കാൻ വേണ്ടി ഇന്ന് മനുഷ്യൻ പരസ്പരം കൊന്നുകൊണ്ടിരിക്കുന്നു. അപ്പനെന്നോ മകനെന്നോ അമ്മയെന്നോ പെങ്ങളെന്നോ സഹോദരങ്ങളെന്നോ സ്നേഹിതനെന്നോ അയൽക്കാരെന്നോ ചിന്തയില്ലാതെ ഇന്ന് മനുഷ്യൻ ലോകത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി പരസ്പരം കൊന്നുകൊണ്ടിരിക്കുകയാണ്. IS പോലുള്ള തീവ്രവാദികൾ ഇന്ന് എത്രയോ ക്രൂരമായ പ്രവൃത്തികളാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പത്രത്തിൽ വായിച്ചില്ലേ, ഫ്രാൻസിൽ നടന്ന അതിദാരുണമായ ഒരു കലാപം, ഒരു ട്രക്ക് ഓടിച്ചു കയറ്റി നൂറുകണക്കിന് ആൾക്കാർ മരിച്ചില്ലയോ? ഇതെല്ലാം നമ്മളെ കാണിക്കുന്നത് എന്താണെന്ന് അറിയാമോ? മനുഷ്യൻ ക്രൂരന്മാരായ ഒരു കാലഘട്ടത്തിലാണ്. നോഹയുടെ കാലഘട്ടത്തിന്റെ നാലാമത്തെ പ്രത്യേകത ഉൽപ്പത്തി പുസ്തകം 5 അധ്യായം വിളിച്ചു പറയുന്നു, മനുഷ്യൻ ക്രൂരന്മാരായ കാലഘട്ടമായിരുന്നു, മനുഷ്യൻ ദുഷ്ടന്മാരായ കാലഘട്ടമായിരുന്നു. കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു, നോഹയുടെ കാലഘട്ടം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവുമാകും. ഉൽപ്പത്തി പുസ്തകം 5:6 വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. നോഹയുടെ കാലഘട്ടം യഹോവയുടെ കൃപ ലഭിച്ച കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നത് ഇത് കൃപായുഗം എന്നാണ്. നോഹയുടെ കാലഘട്ടത്തിൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വിശുദ്ധ വേദപുസ്തകം ഇത് കൃപായുഗം എന്ന് പഠിപ്പിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനോടുള്ള കൃപ ഇന്ന് മാനവജാതിയെ രക്ഷയിലേക്ക് ആനയിച്ചുകൊണ്ടിരിക്കുകയാണ്. FPS ലേഖനത്തിൽ പറഞ്ഞു,
കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. നോഹയുടെ കാലഘട്ടത്തിൽ നോഹയോട് ദൈവത്തിന് കൃപ തോന്നിയത് കൊണ്ട് അവനെയും അവന്റെ കുടുംബത്തെയും രക്ഷിക്കുവാൻ വേണ്ടി ദൈവം അവനൊരു മാർഗം സൂചിപ്പിച്ചു കൊടുത്തു. നീ ഒരു പെട്ടകം ഉണ്ടാക്കണം. ആ പെട്ടകത്തിനകത്തേക്ക് വലിയ ജലപ്രളയം വരുന്നതിന് മുമ്പ് കയറി രക്ഷപ്പെടുവാൻ നീ ജനത്തോട് പറയണം, നീ പ്രസംഗിക്കണം എന്ന് നോഹയോട് ദൈവം ആഹ്വാനം ചെയ്തു. ഇന്നും ഞങ്ങൾ ചെയ്യുന്നത് പോലെ 120 ദിവസം നോഹ അന്നത്തെ ജനത്തോട് പ്രസംഗിച്ചു കൊണ്ടേയിരുന്നു. ഒരു വലിയ ന്യായവിധി വരാൻ പോവുകയാണ്. നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഒരു പെട്ടകം ഇവിടെ ഒരുക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഈ പെട്ടകത്തിനകത്തേക്ക് കടന്നു വരികയാണെങ്കിൽ വരാൻ പോകുന്ന ന്യായവിധിയിൽ നിന്നും ദൈവം നിങ്ങളെ രക്ഷിക്കും. നിങ്ങൾ ഇത് തിരസ്കരിക്കുകയാണെങ്കിൽ വരാൻ പോകുന്ന വലിയ ന്യായവിധിയിൽ അകപ്പെട്ട് നിങ്ങൾ ലോകത്തിൽ ന്യായം വിധിക്കപ്പെടുമെന്ന് നോഹയിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അന്നത്തെ കാലഘട്ടത്തിലെ ജനത്തോട് പ്രസംഗിച്ചു. എന്നാൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾ വിളിച്ചു പറയട്ടെ, നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. അതേ സമാനമായ കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം ഈ കാലഘട്ടത്തെ വിളിക്കുന്നത് കൃപായുഗമെന്നാണ്. ഇന്ന് ലോകത്തിൽ എത്ര കഠോരമായ പാപം ചെയ്ത വ്യക്തിയാണേലും, എത്ര മദ്യപാനിയാണേലും, എത്ര മയക്കുമരുന്നിന് അടിമപ്പെട്ട വ്യക്തിയാണേലും, പാപഭാരം കൊണ്ട് നിനക്ക് സമാധാനമില്ലാതെ കഴിയുന്ന വ്യക്തിയാണെങ്കിലും, തീർത്ഥയാത്ര കൊണ്ടോ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടോ യാത്രകൾ കൊണ്ടോ ഒന്നും നിനക്ക് പാപത്തിൽ നിന്ന് യഥാർത്ഥമായ മോചനം നേടാൻ കഴിയാതെ മനസ്സിനകത്ത് ഒരു വേദനയോടെ നീ കഴിയുകയാണെങ്കിൽ വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്നു, ഇത് കൃപായുഗമാണ്. ഏത് പാപിക്കും കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ പാപമോചനം നേടിയെടുക്കാം. അവനെ പാപത്തിൽ നിന്ന് ദൈവം മോചിപ്പിച്ചിട്ട് ഒരു നല്ല ദൈവ പൈതലാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. നോഹയുടെ കാലഘട്ടത്തിൽ നോഹ പ്രസംഗിച്ചു, ഒരു പെട്ടകം ഒരുക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾ നിന്നുകൊണ്ട് പ്രസംഗിക്കുകയാണ്, നിങ്ങൾക്ക് രക്ഷയ്ക്കായി ഒരു പെട്ടകം ഒരുക്കിയിരിക്കുന്നു. നോഹയുടെ പെട്ടകം ഒരു നിഴലായി നിൽക്കുമ്പോൾ ഇന്ന് പകൽക്കാല കർത്താവായ യേശു ക്രിസ്തുവിലുള്ള രക്ഷണ്യ പ്രവൃത്തി ആ നോഹയുടെ പെട്ടകത്തിന്റെ പൊരുളായി ഇന്ന് പകൽക്കാലം ഞങ്ങൾ വെളിപ്പെടുത്തി തരികയാണ്. നോഹ പ്രസംഗിച്ചു, അന്ന് ആരും കേട്ടില്ല. നോഹയും കുടുംബം മാത്രം പെട്ടകത്തിനകത്ത് പ്രവേശിച്ചു. വലിയ ന്യായവിധി അന്നുണ്ടായി. ജനം മുഴുവൻ ജലപ്രളയത്തിൽ പട്ടുപോയതുപോലെ ഈ ലോകത്തിലേക്ക് ദൈവത്തിന്റെ വലിയ ന്യായവിധി കടന്നു വരാൻ പോകുകയാണ്. അതിനു മുൻപ് ദൈവത്തിന്റെ രക്ഷണ്യ പദ്ധതിയിലേക്ക് പ്രവേശിക്കുവാൻ, നിത്യ സ്വർഗത്തിൽ പ്രവേശിക്കാതെ, നിത്യ ദണ്ഡനത്തിൽ വീഴപ്പെടാതെ, ക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യരക്ഷയിലേക്ക് പ്രവേശിക്കുവാൻ ഞങ്ങൾ ഈ ദേശനിവാസികളോട് ആഹ്വാനം ചെയ്യുകയാണ്. ചില ദിവസങ്ങൾ മാത്രം നോഹ പ്രസംഗിച്ചു. ദൈവം സമയമായപ്പോൾ നോഹയോട് പറഞ്ഞു, നീ പെട്ടകത്തിനകത്ത് കയറുക. പെട്ടകത്തിന്റെ വാതില ദൈവം അടച്ചു. വലിയ പ്രളയമുണ്ടായി. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഈ പെട്ടകം ഏത് നിമിഷവും അവസാനിക്കും, അടയ്ക്കപ്പെടാം. കർത്താവായ യേശു ക്രിസ്തു നോഹയുടെ കാലഘട്ടത്തെ സൂചിപ്പിച്ച് ഇങ്ങനെ പറഞ്ഞു, നോഹയുടെ കാലഘട്ടം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവുമാകും. നോഹയുടെ പെട്ടകത്ത് ദൈവം അടച്ചതുപോലെ ഈ കൃപായുഗം ഏതു സമയവും അവസാനിക്കാം. ചിലപ്പോൾ ഞങ്ങൾ ഈ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നതിന് മുൻപ് തന്നെ കർത്താവായ യേശു ക്രിസ്തു വന്നേക്കാം. ചിലപ്പോൾ ഈ ദിവസം തീരുന്നതിന് മുമ്പ് യേശു വന്നേക്കാം. ചിലപ്പോൾ ഈ ആഴ്ചയിലോ ഈ മാസത്തിലോ ഈ വർഷത്തിലോ കർത്താവായ യേശു ക്രിസ്തു വന്നേക്കാം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞങ്ങളൊരു നിത്യ സന്ദേശം നിങ്ങളെ വിളിച്ചറിയിക്കട്ടെ. പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു വരും എന്ന് 1845 പ്രാവശ്യം വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കെ ചില സൂചനകളെല്ലാം അതിന്റെ നിവൃത്തിയുടെ പാരമ്പര്യത്തിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനുള്ള രക്ഷയിലേക്ക് പ്രവേശിക്കുവാൻ ഈ ദേശനിവാസികളോട് ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. തന്റെ വിശുദ്ധന്മാരെ എല്ലാം സ്വർഗത്തിലേക്ക് ചേർക്കപ്പെട്ടതിനു ശേഷം ഈ ലോകത്തിൽ നടക്കാൻ പോകുന്നത് അന്തിക്രിസ്തുവിന്റെ ഭരണമാണ്. 666 എന്ന മുദ്ര ഏൽക്കാത്ത സകല മനുഷ്യരെ അവൻ പീഡിപ്പിക്കും. 666 ചില വർഷങ്ങൾക്ക് മുമ്പ് പുസ്തകത്തിൽ മാത്രം ഒതുങ്ങി നിന്നപ്പോൾ ഇന്ന് ചില പാശ്ചാത്യ രാജ്യങ്ങളിൽ അതിന്റെ നിവൃത്തിയിലേക്ക് എത്തപ്പെടുകയാണ്. ഇന്ന് ലോകം മുഴുവൻ അത് വ്യാപിപ്പിക്കുവാൻ ഭരണകൂടങ്ങൾ തത്രപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ഞങ്ങളൊരു സന്ദേശം ഈ ദേശത്തേക്ക് വിളിച്ചറിയിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു ഏത് സമയവും വരും. കർത്താവായ യേശു ക്രിസ്തു വന്നു കഴിഞ്ഞാൽ തന്റെ വിശുദ്ധന്മാരെ, യേശുവിൽ വിശ്വസിച്ച് പാപമോചനം നേടിയ വിശുദ്ധന്മാരെയും കൊണ്ട് കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് കയറിപ്പോകും. അതിനുശേഷം അന്തിക്രിസ്തുവിന്റെ അതികഠോരമായ ഭരണകൂടം ഇവിടെ സ്ഥാപിക്കപ്പെടും. അതിനുശേഷം ലോകത്തെ മുഴുവൻ ന്യായം വിധിപ്പാൻ ദൈവം തന്റെ ന്യായവിധിയുടെ സിംഹാസനം വെക്കും. അങ്ങനെ ദൈവം എല്ലാവരും ന്യായം വിധിച്ച് കർത്താവ് യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് പാപമോചനം നേടാത്ത സകല മനുഷ്യരെയും നിത്യ നരകത്തിലേക്ക് തള്ളിക്കളയുമ്പോൾ, കർത്താവ് യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് പാപമോക്ഷം നേടി ഒരു നല്ല ദൈവ പൈതലായി ജീവിക്കുന്ന വ്യക്തിയെ നിത്യസ്വർഗത്തിൽ ദൈവത്തോടുത്ത് വസിപ്പാൻ ദൈവം അവസരം കൊടുക്കും.
ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇതൊരു മതത്തിന്റെ പ്രസംഗമായിട്ടോ ഇതൊരു ഒരു കെട്ടുകഥയായിട്ടോ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം, എങ്കിലും ഇത് ലോകത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു വലിയ നിത്യ സത്യമാണ്. അതുകൊണ്ട് നോഹയുടെ കാലഘട്ടം ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, നോഹയുടെ കാലഘട്ടം കുടുംബത്തകർച്ചയുടെ കാലഘട്ടമായിരുന്നു. രണ്ട്, നോഹയുടെ കാലഘട്ടം യന്ത്ര സാങ്കേതിക വിദ്യയുടെ കണ്ടുപിടുത്തത്തിന്റെ ആരംഭത്തിന്റെ കാലഘട്ടമായിരുന്നു. രണ്ട്, നോഹയുടെ കാലഘട്ടം മനുഷ്യന്റെ ആയുസ് കുറഞ്ഞു പോയ കാലഘട്ടമായിരുന്നു. മൂന്ന്, നോഹയുടെ കാലഘട്ടം മനുഷ്യൻ ദുഷ്ടന്മാരായ കാലഘട്ടമായിരുന്നു. അടുത്തത്, നോഹയുടെ കാലഘട്ടം നോഹയ്ക്ക് കൃപ ലഭിച്ച കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞങ്ങളുടെ ഈ സന്ദേശം കേട്ട ആരെങ്കിലും ഈ കാലഘട്ടമായി ഇതൊന്ന് തട്ടിച്ചു നോക്കൂ. ഇന്ന് കുടുംബങ്ങൾ തകർന്ന ഒരു കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്? യന്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയുടെ അത്യുച്ച കൂടി എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്? മനുഷ്യൻ ദുഷ്ടന്മാരായ ഒരു കാലഘട്ടത്തിലല്ലേ നമ്മൾ എത്തി നിൽക്കുന്നത്? മനുഷ്യന്റെ ആയുസ് കുറഞ്ഞു പോയ ഒരു കാലഘട്ടത്തിലല്ലേ നമ്മൾ എത്തി നിൽക്കുന്നത്? എങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഈ തലമുറ ഇവിടെ നിന്ന് എടുക്കപ്പെടുന്നതിന് മുൻപേ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ കടന്നു വരും. ഇത് കൃപായുഗമാണ്. ഏത് വലിയ പാപം ചെയ്ത വ്യക്തിയും അവന്റെ ഉള്ളിൽ പാപഭാരമുണ്ടെങ്കിൽ കർത്താവായ യേശുവേ, നീ എന്റെ രക്ഷകനാണ്, നീ എന്റെ പാപത്തിന് വേണ്ടി ലോകത്തിന് കടന്നു വന്നു, എന്റെ പാപത്തിന് വേണ്ടിയുള്ള പീഡകൾ മുഴുവൻ നീ അനുഭവിച്ചു, എനിക്ക് വേണ്ടി നീ മരിച്ചു, മരണത്തിൽ നീ ഉയർത്തിൽ, നീ സ്വർഗത്തിൽ വസിക്കുന്നു, എന്നെ ചെറുപ്പാൻ നീ വേഗം വരുമെന്ന് ഹൃദയത്തിനകത്ത് ഞങ്ങളുടെ ഈ സന്ദേശം കേട്ടുകൊണ്ട് നിങ്ങളൊന്ന് വിശ്വസിക്കുകയാണെങ്കിൽ, നിങ്ങളൊരു തീർത്ഥയാത്രയോ ഒരു ആചാരനിഷ്ടങ്ങളോ ഒരു കർമ്മങ്ങളോ നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ നിങ്ങളുടെ പാപത്തെ മോചനം നൽകി ദൈവം നിങ്ങളൊരു വിശുദ്ധനാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. നോഹയുടെ പെട്ടകത്തിന്റെ വാതിൽ അടയ്ക്കപ്പെട്ടതുപോലെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്ഷണ്യ പ്രവൃത്തി, കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിശ്വാസം മൂലം ലഭ്യമാകുന്ന രക്ഷ ഏത് നിമിഷവും ഈ ലോകത്തിൽ അടയ്ക്കപ്പെടാം. ദൈവം ചിലപ്പോൾ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഇതൊരു അവസാന ചാൻസ് ആയിരിക്കും. ഈ ചാൻസ് നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. മനുഷ്യൻ മുഴുവൻ പാപികളാണ്. പാപത്തിൽ നിന്ന് മോചനം നേടുവാൻ ലോകത്തൊരു വഴിയേ ഉള്ളൂ. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ തന്റെ വഴിയും സത്യം ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ കടന്നു ചെല്ലുന്നില്ല. ഈ ലോകത്തിന് പാപത്തിൽ നിന്ന് മോചനം നൽകുവാൻ ഈ ലോകത്തൊരു വഴി മാത്രമേ ഉള്ളതാണ്, കർത്താവായ യേശു ക്രിസ്തു. ഈ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള വഴി, ആ രക്ഷ ഏത് സമയം ഈ ലോകത്തിന് അവസാനിക്കാം. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കൽ കൂടി വിളിച്ചു പറയട്ടെ, ഇതാണ് സുപ്രസാദ കാലം, ഇതാണ് രക്ഷാദിവസം. ഇന്ന് പകൽക്കാലം ഈ സന്ദേശം കേട്ടുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ചില ചിന്തകളെ, ചില ദുരുപദേശങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിനകത്തിട്ട് ഇതൊരിക്കലും ഒരു കെട്ടുകഥയാണെന്നുള്ള വിചാരത്തിൽ തള്ളിക്കളയാതെ ഇതൊരു നിത്യസത്യമാണെന്ന് അംഗീകരിച്ച് ഇന്ന് പകൽക്കാലം ഈ സന്ദേശത്തിന് മുൻപാകെ നിങ്ങളെ തന്നെ സമർപ്പിച്ചാൽ നിങ്ങളുടെ മേലുള്ള സകല പാപത്തെയും എടുത്തു മാറ്റി നിങ്ങളൊരു ദൈവ പൈതലാക്കി നിത്യസ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ, ഉപരി കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ അവനോടുകൂടി എടുക്കപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് നല്ലൊരു അവസരം നൽകും. ഈ സന്ദേശം അതിനൊരു അനുഗ്രഹമായി തീരട്ടെ. ഒരു ആഹ്വാനം നൽകിക്കൊണ്ട് ഇത് തിരസ്കരിക്കുവാനും സ്വീകരിക്കുവാനുള്ള അവകാശങ്ങൾ നിങ്ങൾക്ക് കൈമാറിക്കൊണ്ട് ഞങ്ങൾ ഈ സന്ദേശത്തെ അവസാനിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രിയസലോ, സുവിശേഷത്തിന്റെ കാതലായ സത്യങ്ങൾ ഇന്നത്തെ കാലഘട്ടവുമായി താരതമ്യപ്പെടുത്തി കർത്താവിന്റെ ദാസൻ ശക്തമായി നിങ്ങളോട് പങ്കുവച്ചു കഴിഞ്ഞിരിക്കുകയാ. പ്രിയ ദേവദാസൻ ആവർത്തിച്ച് അവസാനിപ്പിച്ചതുപോലെ ഇത് അംഗീകരിക്കാനും ഇതിനെ തിരസ്കരിക്കാനുമുള്ള പൂർണ്ണ അനുവാദം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. ഒടുവിലത്തെ രക്ഷാദൂതായി ഒരു പക്ഷേ ഇത് മാറാതിരിക്കുവാൻ ഇന്ന് പകൽക്കാലം ആ യേശുവിലൂടെ പാപമോചനം നേടുകയും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതായ ആ നിത്യരാജ്യം പോകുവാനും ഈ സന്ദേശം നിങ്ങൾക്കൊരു മുതൽക്കൂട്ടും അനുഗ്രഹമായി തീരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞങ്ങൾ അങ്ങിങ്ങായി ശ്രമിച്ച ഏവരോടുമുള്ള ഞങ്ങളുടെ നന്ദി അറിയിക്കുകയും അതോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങളോ നിങ്ങളുടെ തിരുവചനത്തിനുള്ള സംശയങ്ങളോ ഒക്കെ നിങ്ങൾ ഞങ്ങളുമായി പങ്കിടുവാൻ നിങ്ങൾക്ക് അനുവാദമുണ്ട്. നിശ്ചയമായി കൂനഞ്ചാലിൽ ഭവനാംഗണത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ അവിടെ താമസിക്കുന്നല്ലോ. അവരുമായി ബന്ധപ്പെട്ടാൽ നിശ്ചയമായി നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങളൊക്കെ കൈമാറുവാനായിട്ടിടയാകും. അതിനായി ദൈവം നിങ്ങൾ ഏവരെയും അതിനായി ഒരുക്കട്ടെ. കർത്താവ് നമ്മെ മേൽക്കുമേൽ അനുഗ്രഹിക്കട്ടെ.